ഇന്ന് ഉത്രാടമാണ്. പക്ഷേ ഈ ഉത്രാട ദിനത്തിലും രാവിലെ നമ്മളെ തേടിയെത്തുന്നത് ഒരു ദുഃഖവാർത്തയാണ്. ഉത്രാട ദിനത്തിലെ നോവായി മാറുന്നത് ഒരു ചെറുപ്പക്കാരനാണ്. അതും തൊഴിലില്ലായ്മയുടെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരൻ. അത് നമ്മുടെ ഈ സ്വന്തം കേരളത്തിലാണ്. നമ്മൾ എല്ലാം നേടിയെന്ന് അവകാശപ്പെടുന്ന, എല്ലാത്തിനെയും അതിജീവിച്ചെന്ന് അഹങ്കാരത്തോടെ പറയുന്ന, എല്ലാം ശരിയായി എന്ന് അധികാരികൾ പറയുന്ന ഈ കേരളത്തിലാണ് ഇത്തരത്തിൽ ജോലി ലഭിക്കാത്തതിൻ്റെ പേരിൽ ഒരു യുവാവിൻ്റെ ആത്മഹത്യ ഈ ഉത്രാട ദിനത്തിൽ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉത്രാടവും തിരുവോണവും ഒക്കെ കേരളത്തിൻ്റെ ആഘോഷ ദിനങ്ങളാണ്. ആ ആഘോഷ ദിനങ്ങളിലാണ് ഇങ്ങനെ ഒരു ദുഃഖവാർത്ത മലയാളിയെ തേടിയെത്തുന്നത്. ഈ ഒരു വാർത്ത വരുന്നത് നമ്മുടെ തലസ്ഥാന ജില്ലയിൽ നിന്ന് തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കുന്നത്തുകാലിൽ തട്ടിട്ടമ്പലം എന്ന സ്ഥലത്ത് നിന്നുള്ള അനു എന്ന ഒരു 28-കാരനായ യുവാവാണ്. പി എസ് സി റാങ്ക് ലിസ്റ്റിലുണ്ടായിട്ടും ജോലി ലഭിച്ചില്ല എന്ന കാരണത്താൽ ജീവൻ ഒടുക്കിയത്. വളരെ വേദനാപൂർണമായ, ദുഃഖപൂർണമായ ഒരു വാർത്ത. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം ഈ പറയുന്ന ചെറുപ്പക്കാരൻ പി എസ് സിയുടെ സിവിൽ എക്സൈസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലെ 76-ാമത്തെ റാങ്ക്കാരനായിരുന്നു. അപ്പോൾ ജോലി ലഭിക്കേണ്ട ഒരാൾ, അർഹതപ്പെട്ട ഒരാളാണ്. ജോലി പി എസ് സിയുടെ ജോലിക്ക് അർഹതപ്പെട്ട ഒരാൾ തന്നെയാണ് ജോലി ലഭിക്കാത്തതിൻ്റെ പേരിൽ ഈ സാംസ്കാരിക കേരളത്തിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എത്ര ദുഃഖകരമായ അവസ്ഥ. പി എസ് സിയുടെ അഴിമതികളെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എല്ലാ വാർത്താമാധ്യമങ്ങളും, തത്വമയി ന്യൂസ് ഉൾപ്പെടെയുള്ള വാർത്താമാധ്യമങ്ങൾ സജീവമായ ചർച്ചകൾ നടത്തിയതാണ്, ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ നൽകിയതാണ്. എന്നിട്ടെന്ത് ഫലം? ഇതാ, ഒരു യുവാവിൻ്റെ ജീവൻ വീണ്ടും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതിനാരായിരിക്കും ഉത്തരം പറയുക? പി എസ് സി ആണോ? നമ്മുടെ സർക്കാരാണോ? മുഖ്യമന്ത്രിയാണോ? അതോ എല്ലാവരും ഇതിൽ നിന്ന് വീണ്ടും കൈയൊഴിയുമോ? ഇല്ല, ആർക്കും ഇതിൽ നിന്ന് കൈയൊഴിയാനാവില്ല. പി എസ് സിക്കും ഇതിൽ പങ്കുണ്ട്, സർക്കാരിനും ഇതിൽ പങ്കുണ്ട്, മുഖ്യമന്ത്രിക്കും പങ്കുണ്ട്. എല്ലാവരും ഈ യുവാവിൻ്റെ ജീവന് മറുപടി പറയേണ്ടി വരും. പ്രത്യേകിച്ചും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഉത്രാട ദിനത്തിൽ, മലയാളിയുടെ ഏറ്റവും സവിശേഷമായ ദിനം, കാര്യം ഓണത്തെ വരവേൽക്കാൻ കേരളമാകെ ഒരുങ്ങുന്ന ഒരു സവിശേഷ ദിനമാണ് ഉത്രാടം. ആ ഉത്രാട പുലരിയിൽ നമ്മൾ കേൾക്കുന്ന ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ് തിരുവനന്തപുരം കുന്നത്തുകാൽ സ്വദേശിയായ അനുവിൻ്റെ ഈ ആത്മഹത്യ. റാങ്ക് ലിസ്റ്റ് റദ്ദായതിനെ തുടർന്ന് അനു കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് ബന്ധുക്കൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ജോലി കിട്ടാത്തതിലുള്ള മാനസിക വിഷമം മൂലമാണ് ജീവനൊടുക്കുന്നതെന്ന് അനു ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതി വച്ചിരുന്നു. അതിപ്പോൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൂലിപ്പണി ചെയ്താണ് അനു ബിരുദ പഠനം പൂർത്തിയാക്കിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. അനു ഉൾപ്പെട്ട ലിസ്റ്റിന് 1 വർഷത്തെ കാലാവധിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഈ ഏപ്രിലിൽ അവസാനിച്ചു. തുടർന്ന് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ 2 മാസം കൂടി സർക്കാർ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി നീട്ടി. ജൂൺ 20 വരെ ആയിരുന്നു റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടിയത് എങ്കിലും ജോലി ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് അനു ഒരു മാർഗവും മുന്നിലില്ല, തൻ്റെ ജീവിതം വഴിമുട്ടി എന്ന ആ ഒരു ഘട്ടത്തിലായിരിക്കണം ഒരുപക്ഷെ ആ ഒരു നിമിഷത്തിൽ തോന്നിയ ഒരു തോന്നലാകാം ഒരുപക്ഷെ അനുവിനെ കൊണ്ട് ആ ഒരു കടുംകൃത്യം ചെയ്യിപ്പിച്ചത്. പക്ഷേ എന്തു തന്നെയായാലും നമ്മൾ അഹങ്കാരത്തോടെ പല അവകാശവാദങ്ങളും ഉന്നയിക്കാറുണ്ട്. സാംസ്കാരിക കേരളമാണ്, വിദ്യാഭ്യാസപരമായി ഏറെ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ്, അതുപോലെ എന്ത് വന്നാലും അതിനെ മനക്കരുത്തോടെ നേരിടുന്നവരാണ് കേരളീയർ, അതുപോലെ അതിജീവിക്കുന്നവരാണ് കേരളീയർ. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഒരു അവകാശവാദങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ്, അതെല്ലാം അവിടെ തകിടം മറിയുകയാണ്. ഈ പറയുന്ന അവകാശവാദങ്ങളൊക്കെ ഇത്തരം സംഭവങ്ങൾക്ക് മുന്നിൽ തകിടം മറിയുകയാണ്. പി എസ് സിയുടെ വാദഗതികളെല്ലാം തന്നെ ഇപ്പോൾ പൊളിയുകയാണ്. അർഹതപ്പെട്ടവർക്ക് റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് ജോലി കൊടുക്കുന്നു എന്ന് പി എസ് സി ആവർത്തിച്ച് അവകാശപ്പെടുമ്പോഴും അത്തരം അവകാശവാദങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ തകർന്നടിയപ്പെടുന്നത്. പി എസ് സിയുടെ നിയമന വിവാദങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഒട്ടേറെ വാർത്തകളും ചർച്ചകളും ഒക്കെ നടന്നതാണ്. തത്വമയി ന്യൂസ് തന്നെ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. പ്രത്യേകിച്ചും പഞ്ചായത്ത് തലത്തിലെ ടെക്നിക്കൽ സ്റ്റാഫിനെ നിയമിക്കുന്നത് കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. അവർക്ക് പക്ഷേ എൽ ഡി ക്ലാർക്കിനേക്കാൾ ഉയർന്ന രീതിയിലുള്ള ശമ്പളത്തിലാണ് അവരെ നിയമിക്കുന്നത്. അതുമാത്രമല്ല, പിൻവാതിൽ നിയമനത്തിലൂടെ ഇതിൽ പലർക്കും ജോലി സ്ഥിരപ്പെടുത്തി കൊടുക്കുന്നുമുണ്ട്. ഇതൊക്കെ വഴിവിട്ട നീക്കങ്ങൾ തന്നെയാണ്. ഇതേ സംബന്ധിച്ചുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം തത്വമയി ന്യൂസ് തന്നെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ അതൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ അനുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരാൻ ഉണ്ട്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ കേരളം ഏറെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയവും ഇത് തന്നെയായിരിക്കും. എന്തുതന്നെയായാലും പി എസ് സിയുടെ ആ ഒരു അവകാശവാദം ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുന്നു. പി എസ് സിക്ക് ഉത്തരം മുട്ടിയിരിക്കുന്നു. കാര്യം ഈ അനു എന്നൊരു ചെറുപ്പക്കാരൻ
പി എസ് സിയോട് അതിന് മറുപടി കൊടുത്തിരിക്കുന്നത് തൻ്റെ ജീവിതം കൊണ്ട് തന്നെയാണ്. റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടായിരുന്നിട്ടും ഒരു തൊഴിൽ മോഹിച്ചിരുന്ന ആ ചെറുപ്പക്കാരൻ ഉത്രാട ദിനത്തിൽ ജീവൻ വെടിഞ്ഞിരിക്കുന്നത് പി എസ് സിയോടുള്ള ആ ഒരു ഒരു അമർഷം അല്ലെങ്കിൽ പി എസ് സിയോട് ഉള്ള ഒരു വൈരാഗ്യം കൊണ്ട് തന്നെയാണ്. കാര്യം കാത്തിരുന്ന ആ ഒരു ജോലി കൈവിട്ടു പോയ ആ ഒരു ദുഃഖം, മറ്റൊന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനില്ല. കാര്യം ഉത്രാട ദിനത്തിലെ ഒരു നീറുന്ന നോവായി തന്നെ അനുമാറുകയാണ് ഓരോ മലയാളികൾക്കും. വെബ് ഡെസ്ക്, തത്വമായി.